പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ മൊബൈൽ ഫോൺ ചെസ്റ്റിൽ മൗണ്ട് ചെയ്ത് എങ്ങനെ വീഡിയോസ് എടുക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഈ ഒരു ചെസ്റ്റ് മൗണ്ട് സ്ട്രാപ്പ് ആവശ്യമാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 350 rupees ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ തന്നെയും അവൈലബിൾ ആണ്. ഈ ഒരു മൗണ്ട് കൂടാതെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹെൽമെറ്റിൽ മൊബൈൽ മൗണ്ട് ചെയ്യാൻ ഉപയോഗിച്ച ആ ഒരു സെയിം ആക്സസറീസും കൂടി ഇതിനാവശ്യമാണ്. ഇനി നമുക്ക് ഈ ഒരു ആക്സസറീസ് എല്ലാം ചെസ്റ്റ് മൗണ്ട് സ്ട്രാപ്പുമായിട്ട് കണക്ട് ചെയ്യണം. ആദ്യമായിട്ട് ഈ ഒരു ആക്ഷൻ ക്യാമറ ഫ്ലാറ്റ് മൗണ്ട് ചെസ്റ്റ് മൗണ്ടിലുമായിട്ട് ലിങ്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ട്രൈപോഡ് അഡാപ്റ്റർ സ്ക്രൂവും കൂടി അതിൽ ഫിക്സ് ചെയ്യുക. അതിന് നമ്മൾ മറ്റൊരു സ്ക്രൂ ഉപയോഗിച്ചാണ് ആ ഒരു ട്രൈപോഡ് അഡാപ്റ്റർ സ്ക്രൂ ഇതിൽ ടൈറ്റ് ചെയ്യുന്നത്. ഇനി അവസാനമായിട്ട് ട്രൈപോഡ് മൊബൈൽ ഫോൺ അഡാപ്റ്റർ നമ്മൾ നേരത്തെ ഫിക്സ് വെച്ചിട്ടുള്ള സ്ക്രൂവിലേക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലും അതേപോലെ തന്നെ സൈഡിലും ത്രെഡ് ഹോൾസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഹൊറിസോണ്ടൽ ടൈപ്പും അതേപോലെ തന്നെ വെർട്ടിക്കൽ ടൈപ്പ് വീഡിയോസ് എടുക്കാനും സാധിക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ മൊബൈൽ ഹോൾഡ് ചെയ്തിട്ട് വീഡിയോയുടെ ഫ്രെയിമിൽ നിങ്ങൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ ഇതിൻ്റെ അഡീഷണൽ ആയിട്ടൊരു എക്സ്റ്റൻഷൻ ആം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബൈക്കിൻ്റെ റൈഡിംഗ് പൊസിഷൻ അനുസരിച്ച് ഈ വീഡിയോയുടെ ആംഗിൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ ചെസ്റ്റിൽ മൗണ്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ ഏകദേശം ഇതുപോലെ ഇരിക്കും. ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളൊരു രീതിയാണിത്. അത്യാവശ്യം കാണാനും നീറ്റാണ്. അപ്പം ആ ഒരു ഹോൾഡർ നമ്മൾ ഉപയോഗിച്ചത് സ്ക്രൂ ടൈറ്റ് ഹോൾഡർ ആയതുകൊണ്ട് തന്നെ ഫോൺ അങ്ങനെ പെട്ടെന്ന് സ്ലിപ്പായി പോകാനെന്നുള്ള ചാൻസും വളരെ കുറവാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു വീഡിയോ ഔട്ട്പുട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.